ഈ ഒരു ചെറിയ കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് ഒഴിവാക്കാൻ സാധിക്കും. വാ തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും ക്ലിക്കിംഗ് സൗണ്ട് ഉണ്ടാവുക, അതിനോട് കൂടെ തന്നെ തലവേദന, ചെവിവേദന, നെക്ക് പെയിൻ, ഷോൾഡർ പെയിൻ, മൈഗ്രെയിൻ ഇവയുണ്ടെങ്കിൽ നിങ്ങൾക്ക് TMJ ഡിസോർഡർ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തുകൊണ്ടാണ് TMJ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്? വായുടെ ഒരു സൈഡ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഭക്ഷണം ചവച്ചരയ്ക്കുന്നത്, രാത്രികാലങ്ങളിൽ പല്ല് ഗ്രൈൻഡ് ചെയ്യുന്നത്, മുകളിലും താഴെയുമുള്ള പല്ലുകളുടെ ബൈറ്റ് കൃത്യമാവാത്തത് കൊണ്ട്, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് TMJ പ്രശ്നങ്ങൾ ഉണ്ടാവാം. കൃത്യസമയത്ത് ഒരു ഡെന്റിസ്റ്റിനെ സമീപിക്കുകയും എക്സാമിൻ ചെയ്യുകയും കൃത്യമായ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയി തന്നെ TMJ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റും.